എന്റെ അമ്മ ദുഷ്ടയല്ലാന്ന് മാഡത്തിന് അറിയാലോ. എന്താ രാജു ഇങ്ങനെയൊക്കെ പറയുന്ന? അങ്ങനെ പറയില്ലേ രാജു. രാധമ്മയ്ക്ക് എന്ത് സ്നേഹമായിരുന്നു എന്നോട്. എന്തുകൊണ്ടാ ഇങ്ങനെ മാറിയെന്ന് ആലോചിക്കുമ്പോഴാ എനിക്ക് വിഷമം. എനിക്കും സങ്കടം അതൊക്കെ തന്നെയാണ് മാഡം. അതാ ഞാൻ പറഞ്ഞു വരുന്ന, നമുക്ക് അമ്മയുടെ മനസ്സ് മാറ്റാൻ മറ്റെന്തെങ്കിലും മാർഗം കണ്ടെത്താം. ചിലരുടെ സ്വാധീനം കൊണ്ട് അമ്മയുടെ മനസ്സ് മാറിയതാവാം. എന്തായാലും അമ്മയുടെ ഈ വാശി നമുക്ക് മാറ്റിയെടുത്തല്ലേ പറ്റൂ. പക്ഷെ അതിന് എന്താ ചെയ്യേണ്ടത് രാജു? വെറും പാവമായ എന്റെ അമ്മയെ കയ്യിലെടുക്കാൻ ഋതിക മാഡത്തെ കൊണ്ട് കഴിയും. ഷുവർ മാഡം. കയ്യിലെടുക്കാന്നൊക്കെ പറഞ്ഞ സിൻസിയർ ആയിട്ട് സ്വാധീനിക്കുക, അത്രേ അതിന് മീനിങ് ഉള്ളൂ. ഈ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തെന്നൊക്കെ പറയില്ലേ, അതുപോലെ. അല്ല രാജു, ഞാൻ ആദമയെ സ്നേഹിക്കാതിരുന്നിട്ടില്ലല്ലോ. ആ, അത് എനിക്കും ഇവിടെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ മാഡം. അമ്മയെ വശത്താക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ മാഡം ചെയ്യണം. രാജു, രമ്യയെ കല്യാണം കഴിക്കണമെന്ന് രാധമ്മ വാശി പിടിച്ചതിന്റെ റീസൺ ഫിനാൻസ് പ്രോബ്ലം. പലതരം ഫിനാൻസ് പ്രോബ്ലം. അതിന് ഞാൻ അച്ഛനോട് പറഞ്ഞു, ഇവിടെ ആവശ്യമുള്ള ഫണ്ട് എത്രയാണെങ്കിലും വാങ്ങിച്ചു തന്നാലോ. അതായത് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞ ഡൗറി, സ്ത്രീധനം. എനിക്ക് സ്ത്രീധനം വാങ്ങിത്തരാന്നല്ലേ മാഡം പറഞ്ഞ? അയ്യോ രാജു, ഞാൻ എന്റെ സ്വപ്നത്തിൽ പോലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. സ്ത്രീധനം എന്ന വാക്ക് തന്നെ തെറ്റല്ലേ രാജു? എന്നിട്ടാണോ മാഡം ഈ തെറ്റ് പറഞ്ഞത്? ഞാനിങ്ങനെ ആലോചിച്ചിട്ടില്ല രാജു. പ്ലീസ് എന്നെ ഒന്ന് വിശ്വസിക്ക രാജു. ഞാൻ ഇവിടുത്തെ പ്രശ്നങ്ങൾ ഓർത്തപ്പോ അതിന് വർമ്മ സാറിനോട് പറഞ്ഞ് എന്നെ നാണം കെടുത്താന്ന് കരുതി. സാർ എന്നെ കുറിച്ച് എന്ത് വിചാരിക്കും? ഇതിലും ഭേദം എന്നെ അങ്ങ് കൊല്ലാൻ മാഡം നല്ലത്. രാജു, എനിക്ക് അത്രയൊന്നും അങ്ങനെ കടന്നു കയറി ചിന്തിക്കാൻ പറ്റില്ല. സോറി രാജു. ഇനി ഒരിക്കലും അങ്ങനെ ചിന്തിക്കോ പറയുവരുത്. ഇല്ല രാജു, പ്രോമിസ്. രാധമ്മയുടെ മനസ്സ് മാറ്റാൻ ഞാൻ രാജു പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം. അതിനുള്ള വഴി എന്താണെന്ന് ആലോചിക്കേ. എന്നാ നമുക്ക് കിടന്നാലോ മാഡം? ശരി രാജു, ഞാൻ നിലത്ത് കിടക്കാം രാജു. അതല്ലേ അതിന്റെ മര്യാദ. ഇപ്പോ ഈ മര്യാദയിൽ അങ്ങ് മുമ്പോട്ട് പോവാം. അതാ അതിന്റെ ഒരു മര്യാദ. രാധമ്മ വളരെ നല്ലൊരു അമ്മയാ. എനിക്ക് അമ്മയുടെ മനസ്സിൽ കയറി പറ്റാൻ കഴിയും. നല്ല കോൺഫിഡൻസ് എനിക്കുണ്ട്. അകലേ നോവിനാലേ